ഹലോ ഫ്രണ്ട്സ്, ഷാഡോ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെപ്റ്റംബർ 5 പരീക്ഷയാണ്, ഡ്രൈവർ പരീക്ഷ. അതുമായി ബന്ധപ്പെട്ടിട്ട് ചില ടിപ്പുകൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പ്രാവശ്യം ഞാൻ ക്ലാസ് ചെയ്തിട്ടില്ല, കാരണം എന്താ വെച്ചാൽ അതിനോട് ടൈം കിട്ടിയില്ല. ആരോഗ്യമായിട്ടുള്ള ഒരു ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് അത് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായില്ല. ആദ്യമായിട്ട് നമ്മൾ എക്സാമിന് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അനാവശ്യമായ ടെൻഷൻ ഒഴിവാക്കുക, അനാവശ്യമായി ടെൻഷൻ അടിക്കാതിരിക്കുക എന്നുള്ളതാണ് ആദ്യമായി തന്നെ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നു. കാരണം എന്താ വെച്ചാൽ കുറേ ആൾക്കാർക്ക് എല്ലാം പഠിച്ചിട്ടുണ്ടാകും, എല്ലാം ക്ലിയർ ആയിട്ട് നോക്കിയിട്ടുണ്ടാകും. പക്ഷേ ഈ ടെൻഷൻ കാരണം കുറേ അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി ചോദ്യങ്ങളൊക്കെ ശരിക്കും വായിക്കാതെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് മാർക്കുകൾ പോകുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യം പൂർണ്ണമായിട്ടും ടെൻഷൻ കൊണ്ടാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം നന്നായിട്ട് രാത്രി ഒന്ന് കിടന്നുറങ്ങുക, അതേപോലെ തന്നെ നന്നായിട്ടുള്ള ഫുഡ് ലൈറ്റ് ഫുഡുകൾ കഴിക്കുക, അതേപോലെ അമിതമായിട്ടൊന്നും കഴിക്കണ്ട, ഒരുപാട് ഓവറായി കഴിക്കണ്ട. ദോശയാണെങ്കിൽ 2 ദോശ, അല്ലെങ്കിൽ ഇഡ്ഡലി ആണെങ്കിൽ 3 ഇഡ്ഡലി, അങ്ങനെ ആ രീതിക്ക് നല്ല ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ എക്സാം ഹാളിൽ കയറുന്ന മുമ്പായിട്ട് വല്ല ചോക്ലേറ്റ് മധുരമായിട്ടുള്ള വല്ല എന്തെങ്കിലും കഴിക്കുക. അതേപോലെ തന്നെ വാട്ടർ, വെള്ളം ധാരാളം കുടിക്കുക. ഒരുപാട് കുടിച്ചു കഴിഞ്ഞാൽ മൂത്രമൊഴിക്കാൻ മുട്ടിക്കഴിഞ്ഞാൽ ടെൻഷനാകും. അതുകൊണ്ട് മാക്സിമം കുറച്ച്, ആവശ്യത്തിന് അധികമായി ഉപയോഗിച്ചില്ലെങ്കിലും കുറച്ച് കുഴപ്പമില്ലാത്ത രീതിക്ക് വെള്ളം കുടിക്കുക. അതേപോലെ ശ്വാസം നന്നായിട്ട് വലിച്ച് അങ്ങോട്ട് വിട്ടുകൊണ്ടിരിക്കുക, ഇടയ്ക്കിടയ്ക്കായിരിക്കും നമുക്ക് ടെൻഷൻ തോന്നുമ്പോഴേക്കും വലിച്ച് വിട്ടുകൊണ്ടിരിക്കുക. നന്നായിട്ട് എക്സാമിൻ്റെ ആ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കാതെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ, എക്സാം ഹാളിൽ പോകുമ്പോൾ നമുക്ക് ആ കാര്യങ്ങൾ നോക്കിയാൽ മതി എന്നുള്ളൊരു മട്ടിലാണെങ്കിൽ നമുക്ക് ടെൻഷൻ മാക്സിമം ഒഴിവായി കിട്ടും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുക. പിന്നെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തലേദിവസം ഉറക്കമൊഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഉറക്കമൊഴിച്ച് കഴിഞ്ഞാൽ അറിയാലോ, മാക്സിമം ഉറങ്ങി വീണ്ട ഒരവസ്ഥയാവും, എക്സാമിന് നല്ല രീതിക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാവും. ഇനി അടുത്തതായിട്ട് എക്സാമിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ചോദ്യം ഒന്നിന് 2 പ്രാവശ്യമെങ്കിലും ആ ഏത് ചോദ്യമായാലും വായിക്കുക, വ്യക്തമായിട്ട് വായിക്കുക. വായിച്ചിട്ട് 4 ഓപ്ഷനും നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുക. ഓക്കെ, അതിൻ്റെ 4 ഓപ്ഷനാണ് നന്നായിട്ട് നോക്കുക. എന്താ വെച്ചാൽ നമ്മൾ ചിലപ്പോൾ ആദ്യത്തെ ഓപ്ഷൻ നോക്കുമ്പോൾ ഉത്തരം ശരിയായിട്ടുള്ള ആ ഒരു ഇതായിരിക്കും നോക്കുന്നത്, പക്ഷേ യഥാർത്ഥത്തിൽ ചിലപ്പോൾ 2-ാമത്തെയോ 3-ാമത്തെയോ അല്ലെങ്കിൽ 4-ാമത്തെയോ ആയിട്ടുള്ള ഓപ്ഷൻ ആയിരിക്കും ശരിയായിട്ട് വരുന്നത്. അത് PSC ഒരു ട്രിക്കാണ്, അത് മനസ്സിലാക്കി വേണം പരീക്ഷ എഴുതുവാൻ. പിന്നെ അറിയാത്ത ചോദ്യങ്ങളുണ്ടെങ്കിൽ, നമുക്കൊന്നും അറിഞ്ഞില്ലെങ്കിൽ അത് തൊട്ടു പോകരുത്, കാരണം എന്താ വെച്ചാൽ നെഗറ്റീവ് പോകും, എന്തായാലും അത് തെറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു 3 ചോദ്യങ്ങളിൽ അല്ലെങ്കിൽ 2 ചോദ്യങ്ങളിലൊക്കെ ആയിരിക്കും നമുക്ക് ഡൗട്ട് വരുന്നത്, ബാക്കി 1 എന്തായാലും അറിയാം അല്ലെങ്കിൽ 2 എണ്ണം എന്തായാലും അറിയാതല്ല എന്നുള്ളത്. അങ്ങനെയുള്ള ഒരു 5 ചോദ്യം വരികയാണെങ്കിൽ എന്താ വെച്ചാൽ അതിൽ നിങ്ങൾ ഒരു 5 ചോദ്യം അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ 2 ചോദ്യം തെറ്റി ഒരു 3 ചോദ്യം അല്ലെങ്കിൽ 2 ചോദ്യം നമുക്ക് കിട്ടുകയാണെങ്കിലും എന്തായാലും നമുക്ക് ലാഭം തന്നെയാണ് ഉള്ളത്. ഒരു 0.33 മാർക്ക് കിട്ടി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ലാഭം തന്നെയല്ല. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. 4 ഓപ്ഷനിലും നമുക്ക് ഡൗട്ട് വരുന്ന ആ ഒരു സാഹചര്യം വരികയാണെങ്കിൽ എന്തായാലും ആ ഒരു കാര്യം ഒഴിവാക്കുക. ഓക്കെ, അടുത്തതായിട്ട് ഈ എക്സാമിൻ്റെ ഹാളിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, എക്സാമിൻ്റെ ഹാളിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ID പ്രൂഫും അതേപോലെ തന്നെ ഹാൾ ടിക്കറ്റ് വെരിഫൈ ചെയ്യും. ആ വെരിഫൈ ചെയ്യുന്ന സമയത്ത് നല്ല ഹാൾ ടിക്കറ്റ് മുഖം വ്യക്തമായിട്ടുള്ള ആ ഒരു ID പ്രൂഫ് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ പ്രിൻ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മുഖം വ്യക്തമാണോ, നമ്മുടെ കാര്യങ്ങൾ ഡീറ്റെയിലൊക്കെ വ്യക്തമാണോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ അടുത്തത് നമ്മുടെ വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ 1 മണി അടിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ OMR ഷീറ്റും ചോദ്യ പേപ്പറും കിട്ടും. അപ്പോൾ OMR ഷീറ്റിൽ നമ്മുടെ കോഡ് തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുക. അതേപോലെ തന്നെ ചോദ്യ പേപ്പറിലും നമ്മുടെ A കോഡാണെങ്കിൽ A കോഡ് അല്ലെങ്കിൽ B കോഡാണെങ്കിൽ ബി കോഡ്, ആ കാര്യം 2 സെയിം ആണോ എന്ന് ഉറപ്പുവരുത്തുക. ഒരുപാട് ആൾക്കാർ, എൻ്റെ പരിചയമുള്ള ഒരുപാട് ആൾക്കാർക്ക് അങ്ങനെ മാറ്റി കൊടുത്തത് കൊണ്ട് പരീക്ഷ പകുതി എഴുതിയ ശേഷമായിരിക്കും അവർക്ക് പിടി കിട്ടുക ഇത് കോഡ് മാറി എന്നുള്ളത്. അപ്പോൾ നമുക്ക് കിട്ടുന്നത് നഷ്ടം തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കുക, അപ്പോൾ അത് കൃത്യമായിട്ട് നോക്കുക. അടുത്തത് രജിസ്റ്റർ നമ്പർ അറ്റൻഡ് ചെയ്യുമ്പോൾ, അതായത് രജിസ്റ്റർ നമ്പർ നമ്മൾ ആദ്യമായിട്ട് പരീക്ഷ എഴുതുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ രജിസ്റ്റർ നമ്പർ എങ്ങനെ എന്നുള്ള ഒരു കാര്യം ഒരു ഡൗട്ട് വരും. അപ്പോൾ അതിൽ തിരുത്തൽ വരുത്താത്ത രീതിയിൽ 1-2 തവണ വേണമെങ്കിൽ ചോദിച്ചോളൂ. ആദ്യമായിട്ട് എഴുതുന്ന ആൾക്കാരാണെങ്കിൽ, എഴുതി പരിചയമുള്ള ആളാണെങ്കിൽ ആ ഒരു കോൺഫിഡൻ്റ് ഒന്നും വേണ്ട, നമ്മൾ അറിയാത്ത ആൾക്കാർ എന്നെന്ന ആ ഒരു ബുദ്ധി തന്നെ നമ്മൾ പരീക്ഷ എഴുതുക. കാരണം എന്താ വെച്ചാൽ ഒരുപാട് കോൺഫിഡൻസ് വന്നു കഴിഞ്ഞാൽ അത് തെറ്റിപ്പോവും. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്തിന് തെറ്റിയിട്ടുണ്ടായിരുന്നു. അത് മാനുവലായിട്ട് പരിശോധിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ആ പരീക്ഷ എഴുതാൻ പറ്റി, അതേപോലെ തന്നെ അത് മൂല്യനിർണ്ണയത്തിൽ അദ്ദേഹം മൂല്യനിർണ്ണയത്തിൽ 10-40 മാർക്ക് കിട്ടിയിട്ട് അദ്ദേഹം ഇപ്പോൾ സിവിൽ പോലീസ് ഓഫീസറായിട്ട് ജോയിൻ ചെയ്തു ആ ഒരു പരീക്ഷയിൽ. അപ്പോൾ ദൈവം നമുക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും അത് നമുക്ക് കിട്ടും എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കുക. അപ്പോൾ OMR ഷീറ്റിൽ നമ്മുടെ രജിസ്റ്റർ നമ്പർ തെറ്റാതെ കൃത്യമായിട്ട് അതിൽ അടയാളപ്പെടുത്തുക. അതിൽ എഴുതുന്ന ആ ഒരു കള്ളിക്കകത്ത് തന്നെയാണോ എന്ന് വെരിഫൈ ചെയ്യുക. നമ്മളത് നോക്കുക, ജസ്റ്റ് നോക്കുക. അത് അവർ നോക്കും,
ഇൻവിജ് ലെറ്റർ നോക്കും. ആ ഇൻവിജ് ലെറ്റർ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ചോദ്യപേപ്പർ മണി അടിച്ച് കഴിഞ്ഞാൽ ഒരു ബെല്ലടിച്ച് കഴിഞ്ഞാൽ എന്തായാലും അത് ഓപ്പൺ ചെയ്ത് നമുക്ക് പൊട്ടിച്ച് 1.5 മണിക്കൂർ തന്നെ പരീക്ഷ എഴുതാൻ നമുക്ക് കഴിയും. ഓക്കെ, അപ്പോൾ ടെൻഷൻ ഇല്ലാതെ നല്ല രീതിക്ക് തന്നെ എഴുതാം. ഇനി ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയേണ്ടത്, ഈ പരീക്ഷ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് വരുന്ന ഒരു ആകാംക്ഷയാണ് ഈ പരീക്ഷ ടഫായിരുന്നു അല്ലെങ്കിൽ സിമ്പിളായിരുന്നു, ഇതിൻ്റെ കട്ട് ഓഫ് എത്ര വരും, ഇതിന് എത്ര ആൾക്കാർ എഴുതിയിട്ടുണ്ട്, എത്ര ആൾക്കാർ ഇപ്പോൾ കൺഫർമേഷൻ കൊടുത്തിട്ട് എഴുതിയിട്ടുണ്ട് എന്നുള്ള ഒരു ചോദ്യങ്ങളൊക്കെ നമുക്ക് മനസ്സിൽ വരും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനലിലും അതേപോലെ തന്നെ ഓരോരോ തൊഴിൽ വീതി, തൊഴിൽ വാർത്ത, പ്രസിദ്ധീകരണമൊക്കെ നോക്കുന്നത്. അപ്പോൾ ഈ യൂട്യൂബ് ചാനൽ നോക്കുമ്പോൾ എന്നെ പോലെ കുറച്ച് ആൾക്കാർ കട്ട് ഓഫിൻ്റെ പ്രവചനമായി വരും. കാരണം എന്താ വെച്ചാൽ ഈ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ എല്ലാവരും തപ്പുന്ന ഈ കട്ട് ഓഫുമായി ബന്ധപ്പെട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ കട്ട് ഓഫ് എന്ന് പറയുന്നത് നമ്മൾ ആ പരീക്ഷയുടെ നിലവാരം വെച്ച് കഴിഞ്ഞ ഒഴിവുകളുടെ ആ ഒരു കാര്യങ്ങൾക്ക് അനുസരിച്ചിട്ടായിരിക്കും കട്ട് ഓഫ് പ്രവചിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം LDB കട്ട് ഓഫ് വളരെ കുറവായിരുന്നു ഞാൻ പറഞ്ഞത്. അതിനെ കഴിഞ്ഞ പ്രാവശ്യത്തെ 2013 ആ ഒരു കട്ട് ഓഫിനേക്കാളും ഒരു കുറച്ച് മാർക്ക് കൂട്ടിയാണ് നമ്മൾ പറഞ്ഞത്, ഏകദേശം ആ ഒരു കോമ്പറ്റീഷനൊക്കെ കരുതിയിട്ട്. പക്ഷേ ആ അന്നത്തെ ഒരു ലിസ്റ്റിലെ ആൾക്കാരെ ഉൾക്കൊള്ളിച്ചതുപോലെ ആണെങ്കിൽ ഞാൻ പറഞ്ഞ കട്ട് ഓഫ് ഏകദേശം വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇപ്രാവശ്യം സർക്കാരിൻ്റെ ഒരു ബലപ്രദമായിട്ടുള്ള ഒരു തീരുമാനത്തിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇപ്പം നിലവിൽ കട്ട് ഓഫ് വളരെ കൂടുതലാകുകയും അതേപോലെ തന്നെ കട്ട് ഓഫ് കൂടുതലാകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ലിസ്റ്റ് ചുരുങ്ങുകയും ചെയ്യും അല്ലേ. ലിസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം 78 നിയമനം നടന്നതിനവിടെ ആകെ 126 ആൾക്കാരെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അപ്പോൾ PSC ചെയർമാനെ കുറേ സുഹൃത്തുക്കൾ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ അവർ പറഞ്ഞ് സർക്കാരിൻ്റെ സമ്മർദ്ദം കൊണ്ടാണ് ഞങ്ങൾ ലിസ്റ്റിൽ ആൾക്കാരെ ചുരുക്കിയത്, ഇതിൽ PSC ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അവർ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു, പക്ഷേ അതിലൊരു കഴമ്പൊന്നുമില്ല. അപ്പോൾ അതിൽ മനസ്സിലാക്കേണ്ട കാര്യം, കഴിഞ്ഞ പ്രാവശ്യം സെക്രട്ടറിയായിട്ട് പടിയിൽ പോയിട്ട് അതേപോലെ സെക്രട്ടറിയായിട്ട് നടയിൽ ചെന്നിട്ട് മുട്ടുകുത്തിയും ക്ഷേണപ്രദക്ഷിണം ചെയ്തിട്ടും അതേപോലുള്ള സമരങ്ങൾ, വ്യത്യസ്തമായ സമരമുറകൾ കൈക്കൊണ്ട് ചാനലിൻ്റെ ശ്രദ്ധ പിടിച്ച് പറ്റി ഒരുപാട് സർക്കാരിനത് ഒരു വലിയൊരു ദോഷമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്തു, ഒഴിവുകൾ എത്രയാണോ അതിനനുസരിച്ച് ലിസ്റ്റിലെ ആൾ മതി, അതിൽ കുറച്ചാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അടുത്ത നോട്ടിഫിക്കേഷൻ വിളിച്ചാൽ മതി എന്നുള്ള ആ ഒരു മട്ടിലാണ്. പൊതുവായിട്ട് അതൊരു സർക്കാരിൻ്റെ നേട്ടം തന്നെയാണ് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും നമുക്ക് നേടിയെടുക്കാം എന്നുള്ള ഒരു ഓപ്ഷനില്ല. സപ്ലിയിൽ ഉള്ള ആൾക്കാർ കഴിഞ്ഞ പ്രാവശ്യത്തെ ലിസ്റ്റിൽ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ മാക്സിമം മെയിൽ, അതായത് സപ്ലിയിൽപ്പെട്ട ഇപ്രാവശ്യം സപ്ലിയിൽപ്പെട്ട ആൾക്കാരൊക്കെ ആണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ആൾക്കാരെ പോലെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ എന്തായാലും മെയിലാവും, അവർക്കൊരു നഷ്ടം തന്നെയാണ്, സപ്ലിമെൻ്ററി ലിസ്റ്റാണല്ലോ. പിന്നെ ജനറൽകാരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അവർ എന്തായാലും അവർക്കൊരു അവസരം നഷ്ടപ്പെട്ടു എന്നുള്ളത് തന്നെ പറയാം. അപ്പോൾ അത് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. ഇനി എന്തായാലും LDBയുടെ കട്ട് ഓഫ് കുറഞ്ഞു, അതിനൊന്നും എതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു അവസാനഘട്ട ഒരു സന്ദർശനമാണ് അടുത്തിടെ PSC ചെയർമാനെ കണ്ടത്. ഓക്കെ, ഇനി ഉദ്യോഗാർത്ഥികൾ കേസിന് പോയിട്ടുണ്ട്, കേസ് വിധിയായി കഴിഞ്ഞാൽ ഉന്നതമായിട്ടുള്ള കോടതി അതിനൊരു പ്രതിവിധി ഉണ്ടാക്കും അല്ലെങ്കിൽ സർക്കാരിന് ശുപാർശ നൽകും. അതിനടിസ്ഥാനത്തിൽ ചിലപ്പോൾ എന്തെങ്കിലും മാറ്റം വരാം, വരാതെയും പോവാം, അത് നമുക്കൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല. ഓക്കെ, എന്തായാലും നമുക്ക് പ്രതീക്ഷ കൈവിടാതെ കാത്തിരിക്കാമെന്നുള്ളത് പറയാം. അതിനിടയ്ക്ക് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ലിസ്റ്റൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാവും. കഴിഞ്ഞ LGSൻ്റെ ഇപ്പോൾ റാങ്ക് ലിസ്റ്റൊക്കെ വന്നല്ലോ, അവർ പലതും ചെയ്തു, പല സമരങ്ങളും ചെയ്തു, പക്ഷേ അതിലൊരു ഒരു ഉപകാരമായില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ നല്ല സങ്കടമുണ്ട് കാര്യങ്ങളൊക്കെ പറയുമ്പോഴും അതിൻ്റെ കാര്യങ്ങൾ അനുഭവിക്കുമ്പോഴും. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ലിസ്റ്റിൽ വരാതെയും മെസ്സേജ് വരാതെയും ഒരുപാട് എന്നെ വിളിച്ച് അവരുടെ ആശങ്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വളരെ ദുഃഖമാർന്ന ഒരു സങ്കടമാർന്ന ഒരു കാര്യമാണ്. അത് നമ്മളൊരുപാട് അവരെ സമ്മാനിപ്പിച്ചു. എന്തായാലും അത് അതല്ലേ പറ്റുള്ളൂ നമ്മളെ കൊണ്ട്. അപ്പോൾ ഇനിയൊരു പരീക്ഷ, നമ്മൾ അടുത്ത ഒരു ഡ്രൈവർ പരീക്ഷ ഉണ്ടെങ്കിൽ, ഈ 5 അടുത്ത് വരുന്ന ഡ്രൈവർ പരീക്ഷ ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് പെർഫോം ചെയ്യുകയാണെങ്കിൽ, നല്ല ആത്മാർത്ഥമായി നമ്മൾ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് കഴിഞ്ഞ് വരുന്ന നമ്മുടെ വിനോദത്തിന് മാറ്റിവെക്കുന്ന ആ സമയം ഉണ്ടെങ്കിൽ മാക്സിമം ഒരു ജോലിക്കായിട്ട് നമ്മൾ പ്രയത്നിച്ച് പഠിക്കുക. ഹെവി ഇല്ലാത്ത ആൾക്കാർ എല്ലാവരും ഹെവി എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഈ പോലീസ് ഡ്രൈവറും അതേപോലെ ഈ ഫയർമാൻ ഡ്രൈവറും അതേപോലെ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ ഡ്രൈവറും അങ്ങനെയുള്ള തസ്തികൾക്ക് പരീക്ഷ എഴുതാൻ പറ്റുന്ന ഒരു സംഭവമാവും. അല്ലെങ്കിൽ ഹെവി ഇല്ലെങ്കിൽ ഇതേപോലെ ഈ നാളെ നടക്കുന്ന മറ്റന്നാൾ നടക്കുന്ന ആ പരീക്ഷയ്ക്ക് ഒരു തസ്തിക മാത്രമുള്ള ആൾക്കാർ നിറയുണ്ട്, അതായത് LMB തസ്തിക മാത്രം. അപ്പോൾ അതിൽ സ്വാഭാവികമായിട്ടൊരു കോമ്പറ്റീഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് മനസ്സിലാക്കി വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഈ ഒരു ഇൻഫർമേഷൻ, അതായത് ഇനി ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയുകയാണെങ്കിൽ, ആ കട്ട് ഓഫിൻ്റെ കാര്യം പറഞ്ഞു, അത് ഒരുപാട് ആൾക്കാർ പറയുന്നത് നിങ്ങൾ കട്ട് ഓഫ് പറഞ്ഞാൽ ശരിയായില്ല, കട്ട് ഓഫ് പറഞ്ഞാൽ വന്നില്ല. ഏകദേശം പറഞ്ഞാൽ അത് 100% വരണം എന്നില്ല, ആ കട്ട് ഓഫ് പറഞ്ഞത് 100% വരണം എന്നില്ല. ഞാൻ അത് ഡിസ്ക്രിപ്ഷനിൽ അതേപോലെ തന്നെ നമ്മൾ കമൻറ്റ് പിൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനെ സംഭവം പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല എന്നാണ് കുറേ ആൾക്കാർ വിചാരിച്ചിരിക്കുന്നത്. അതിൽ കഴമ്പില്ല, ഞാൻ പറഞ്ഞത് കറക്റ്റായി വരണം എന്നില്ല, ഏകദേശം പറഞ്ഞു, അതിൽ കൂടാം കുറയാം, അത് ആൾക്കാരുടെ എണ്ണ വ്യത്യാസത്തിനനുസരിച്ചും പരീക്ഷയുടെ നിലവാരത്തിനനുസരിച്ചും ഒഴിവുകളുടെ എണ്ണത്തിനനുസരിച്ചും മാറി മറിയാം. ചിലപ്പോൾ കട്ട് ഓഫ് കൂടാം, ചിലപ്പോൾ കട്ട് ഓഫ് കുറയാം.
അത് ഒഴിവിനനുസരിച്ച് ഇപ്പോൾ ചോഫർ ഉണ്ടായി. ഇപ്പോൾ തന്നെ നമുക്ക് പറയാം നല്ലൊരു ശതമാനം കട്ട് ഓഫ് തന്നെ വരും, നെഗറ്റീവാണെന്ന് വിചാരിക്കണ്ട. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരം ഒഴികെ ബാക്കിയുള്ള ജില്ലകളിൽ 3-ഉം 2-ഉം ഒഴിവുകൾ മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു നിലവാരമാണെങ്കിൽ ഇപ്പോഴത്തെ ആ ഒരു ലിസ്റ്റിൻ്റെ ഒരു ലിസ്റ്റ് ഇടുന്നതിനനുസരിച്ചിട്ടുള്ള ആ ഒരു രീതിയൊക്കെ ആണെങ്കിൽ എത്ര കട്ട് ഓഫ് വരും നിങ്ങളതിനെ ആലോചിച്ചാൽ മതി. ഒരു എക്സൈസ് ഡ്രൈവറിൻ്റെയും അതേപോലുള്ള സംഭവങ്ങളും നല്ല നിയമനം കുറഞ്ഞ് 10-ൽ താഴെ 10 ആ ഒരു നിയമനം നടന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു കട്ട് ഓഫ് നല്ലൊരു കട്ട് ഓഫ് പ്രതീക്ഷിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്നാലും പ്രതീക്ഷ കൈവിടാതെ നമ്മളെന്തായാലും എന്തെങ്കിലും ഒരു ദിവസം ശരിയാവും, എല്ലാം ശരിയാവും എന്ന ഒരു രീതിക്കാണ് പരീക്ഷ എഴുതാനും അതേപോലെ അതിൻ്റെ റിസൾട്ട് കാത്തിരിക്കാനും ചെയ്യുന്നത്. ഓക്കെ, ഒരുപാട് ദിവസങ്ങൾ LDVൻ്റെ റിസൾട്ട് കാത്തിരുന്നു, പക്ഷേ നമ്മളെ ചതിച്ചുകൊണ്ടായിരുന്നു ലിസ്റ്റുകൾ പലതും വന്നത്, മെസ്സേജുകൾ പലതും വന്നത്. പക്ഷേ നമ്മളതിലൊന്നും തളർന്നു പോകരുത്. എന്തായാലും നല്ല ഉന്മേഷത്തോടു കൂടി തന്നെ അടുത്തടുത്ത പരീക്ഷകൾ എന്തായാലും ഞാൻ ഉയർച്ചയിലെത്തുന്നുണ്ട്. നല്ല രീതിക്കുള്ള GK 50 ചോദ്യങ്ങളിൽ GK പാർട്ട് 2-ാമത്തെ പാർട്ടിൽ 50 ചോദ്യങ്ങൾ നമ്മൾ കൃത്യമായി ഫോളോ ചെയ്യണമെങ്കിൽ കഴിഞ്ഞ ആ ഒരു സിലബസ് നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, അതേപോലെ തന്നെ ഡ്രൈവർ പാർട്സും കറക്റ്റായിട്ട് ക്ലിയർ ചെയ്ത് പോവാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് 100-ൽ എന്തായാലും 80 മാർക്കെങ്കിലും വാങ്ങാൻ കഴിയുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. ഓക്കെ, ഇനി വരുന്ന ഹൈക്കോടതി ചോഫറിന് വേണ്ടിയിട്ട് പ്രത്യേകം ഒരു ക്ലാസ് അറേഞ്ച് ചെയ്യുന്നുണ്ട്, അത് പിന്നീട് ഞാൻ വീഡിയോ ചെയ്ത് അറിയിക്കാം. ഓക്കെ, ഈ ഒരു ഇൻഫർമേഷൻ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കിടിലൻ ഇൻഫർമേഷനുമായി ക്ലാസ്സുമായി വീഡിയോയുമായി വീണ്ടും തിരിച്ചെത്താം. അതുവരെ സൈനിങ് ഓഫ്, ഹാരിസ്, ഗുഡ് ബൈ.